BLM കേരള തമിഴ്നാട് പോണ്ടിച്ചേരി. ബംഗളൂരു നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകാനുള്ള ഹ്രസ്വ തുരങ്കപാത പദ്ധതിയുടെ നിർമ്മാണത്തിന് തുടക്കമാകുന്നു. മുഖ്യമന്ത്രി DK ശിവകുമാർ ഞായറാഴ്ച പദ്ധതിയുടെ കല്ലിടൽ കർമ്മം നിർവഹിച്ചു. ഹെർബൽ ജംഗ്ഷനിൽ നിന്ന് മേക്രൈ സർക്കിൾ വരെയാണ് 6 വരിപ്പാത തുരങ്കപാത നിർമ്മിക്കുന്നത്. 2.2 കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്കപാതയ്ക്ക് 1139 കോടി രൂപയാണ് നിർമ്മാണ ചെലവ് കണക്കാക്കുന്നത്. 18 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് കരാർ. അതേസമയം ബംഗളൂരു നഗരത്തിലെ ഗതാഗത കുരുക്കിന് തുരങ്കപാത പരിഹാരമാകില്ലെന്ന പ്രതിപക്ഷത്തിന്റെയും വിദഗ്ധരുടെയും നിർദ്ദേശം മറികടന്നാണ് സർക്കാർ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. ബംഗളൂരുവിലെ ആദ്യ തുരങ്കപാതയാണിത്. ഹെർബൽ ജംഗ്ഷനിൽ ബെല്ലാരി റോഡിൽ നിന്ന് ആരംഭിച്ച് റെയിൽവേ പാലത്തിന് അടിയിലൂടെ ഔട്ടർ റിംഗ് റോഡ് കടന്ന് വെറ്റിനറി കോളേജ് ക്യാമ്പസിന് സമീപം എത്തിച്ചേരുന്ന പാത അഗ്രികൾച്ചറൽ സയൻസ് യൂണിവേഴ്സിറ്റിയുടെ സ്റ്റാഫ് ക്വാർട്ടേഴ്സിന് സമീപമാണ് അവസാനിക്കുന്നത്. യാത്രക്കാർക്ക് ഇവിടെ നിന്ന് ബംഗളൂരു വിമാനത്താവളത്തിലേക്ക് സിഗ്നൽ രഹിത യാത്ര സാധ്യമാകും. ബംഗളൂരു ഡെവലപ്മെന്റ് അതോറിറ്റിയാണ് പദ്ധതിയുടെ നിർമ്മാണ ചെലവ് വഹിക്കുന്നത്. ഇരുദിശയിലും 3 വരി വീതമുള്ള പാതയിലെ പരമാവധി വേഗത മണിക്കൂറിൽ 60 കിലോമീറ്റർ ആയിരിക്കും. നിലവിൽ തിരക്കേറിയ സമയങ്ങളിൽ ഈ റൂട്ട് പിന്നിടാൻ അരമണിക്കൂറോളം സമയം വേണ്ടിവരും. എന്നാൽ തുരങ്കം യാഥാർത്ഥ്യമാകുന്നതോടെ 2 മിനിറ്റിനുള്ളിൽ റൂട്ട് പിന്നിടാനാകുമെന്നാണ് സർക്കാരിന്റെ അവകാശവാദം. പാത ടോൾ രഹിതമായിരിക്കുമെന്നും പരമ്പരാഗത തുരങ്ക നിർമ്മാണ രീതിയായി കട്ട് ആൻഡ് കവർ രീതിയാകും തുരങ്കം നിർമ്മിക്കുക. അടുത്ത 2 ആഴ്ചക്കകം പാതയുടെ നിർമ്മാണം സജീവമാകും. അടുത്ത 50 വർഷത്തേക്കുള്ള ബംഗളൂരു നഗരവികസന പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി DK ശിവകുമാർ അറിയിച്ചു. ഹെബ്ബാളിൽ നിന്ന് സിൽക്ക് ബോർഡിലേക്കുള്ള തുരങ്കപാത പദ്ധതിക്കുള്ള നിർദ്ദേശം സമർപ്പിച്ചതായും അടുത്ത 3-4 വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം ഒന്നിലധികം നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന തിരക്കേറിയ ഹെർബൽ ജംഗ്ഷനിൽ തുരങ്കപാത നിർമ്മാണം കൂടി ആരംഭിക്കുന്നതോടെ വാഹനയാത്രക്കാരുടെ ക്ഷമ നശിച്ചേക്കും. നിലവിൽ നമ്മ മെട്രോയുടെ ബ്ലൂ ലൈൻ, ഡബിൾ ഡെക്കർ ഫ്ലൈ ഓവർ, സബർബൻ റെയിൽ എന്നിവയുടെ നിർമ്മാണം ഈ മേഖലയിൽ പുരോഗമിക്കുന്നുണ്ട്. BLM കേരള തമിഴ്നാട് പോണ്ടിച്ചേരി.